Good morning everyone. Today we are going to study about the another class of the refrigeration and air conditioning, class number 7. So another class നമ്മൾ പഠിക്കാൻ പോകുന്നത് today's topics are the rating or the capacity of the refrigerating unit, British thermal unit, and energy supplied to refrigerator compressor from a steam power plant, and some problems with examples. So first one, what is a ton of refrigeration or the rating or the capacity of a refrigerating unit? So what is a ton of refrigeration? The refrigerating machine are usually rated in terms of their cooling capacity. So the standard unit is known as the ton of refrigeration. സോ സാധാരണയായിട്ട് നമുക്ക് പറയാനുള്ളത് റെഫ്രിജറേഷൻ മെഷീൻസ് അത് നമുക്ക് പറയാന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ കൂളിംഗ് കപ്പാസിറ്റീനെ വെച്ചിട്ടാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഈ കൂളിംഗ് കപ്പാസിറ്റീനെ വെച്ച് റേറ്റ് ചെയ്ത് നമ്മൾ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്റ്റാൻഡേർഡ് യൂണിറ്റിനെയാണ് നമ്മൾ ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്. സോ ടൺ ഓഫ് റെഫ്രിജറേഷനിൽ വൺ ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി? സോ വൺ ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദി റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് ദാറ്റ് ഫ്രീസസ് 1 ton, that is around 2000 pound of mass of liquid water during a period of 24 hours, and the water is to be liquid at 0 degree before and ice and 0 degree after the process. അതായത് 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം പറയുകയാണെങ്കിൽ 2000 പൗണ്ട് ഓഫ് മാസ് 2000 പൗണ്ട് മാസ് ഉള്ള വാട്ടറിനെ ഫ്രീസ് ചെയ്ത് ഐസാക്കി മാറ്റുകയാണ് 24 മണിക്കൂറിനുള്ളിൽ. അത് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ 2000 പൗണ്ട് മാസ് ഉള്ള വാട്ടറിനെ നമ്മൾ ഐസാക്കി മാറ്റുകയാണ്. എന്നാൽ ഈ വാട്ടറിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 0 ഡിഗ്രിയിൽ വാട്ടർ ആയിരിക്കണം. അതിൽ നിന്ന് 0 ഡിഗ്രി ഐസിലേക്കുള്ള ആ പ്രോസസ്സിന് വേണ്ട ഹീറ്റ്, ആ ഹീറ്റിനെ വലിച്ചെടുത്ത് അതിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട്, അതിലുണ്ടായിരുന്ന ഹീറ്റിനെ വലിച്ചെടുത്ത് അതിനെ ഐസാക്കി മാറ്റാനായിട്ട്, അതായത് അതിനെ ഫ്രീസ് ചെയ്ത് മാറ്റാനുള്ള എത്ര കൂളിംഗ് എഫക്റ്റാണോ നമ്മൾ, അല്ലെങ്കിൽ റെഫ്രിജറേറ്റിംഗ് എഫക്റ്റാണോ നമ്മൾ കൊടുക്കുന്നത്, അതിനെയാണ് നമ്മൾ 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്. സോ 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് ഏകദേശം 210 കിലോ ജൂൾ പെർ മിനിറ്റ് ആണ് ആക്ച്വലി. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ്, ഓർ വിച്ച് ഇസ് ഈക്വൽ ടു 3.5 കിലോ വോട്ട് ആണ്. ആ 3.5 കിലോ വോട്ട് ഓഫ് എനർജിയാണ് നമുക്ക് വേണ്ടത്. അതായത് 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ, അതായത് അത്രയും കൂളിംഗ് എഫക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ, അതായത് 2000 പൗണ്ട് മാസിനെ ഐസാക്കി മാറ്റാൻ, വാട്ടറിനെ ഐസാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന എമൗണ്ട് ഓഫ് എനർജി എന്ന് പറയുന്നത് 3.5 കിലോ വോട്ട് ഓഫ് എനർജി ആയിരിക്കും. സോ 1 ടൺ ഓഫ് എനർജി ഈസ് നോട്ട് ദാറ്റ് യൂണിറ്റ് ബട്ട് ദ മാസ്, ബട്ട് എ മെഷർ ഓഫ് ദി റേറ്റ് ഓഫ് കൂളിംഗ്. ഇതിനെ നമുക്കൊരു മാസ്, ഒരു യൂണിറ്റ് ഓഫ് മാസ് അല്ല, പക്ഷേ ഇറ്റ് ഈസ് എ യൂണിറ്റ് ഓഫ് റേറ്റ് ഓഫ് കൂളിംഗ് ആണ് ആക്ച്വലി. സോ ദ റെഫ്രിജറേറ്റിംഗ് കപ്പാസിറ്റി ആണ് ദ മാസ് ഫ്ലോ റേറ്റ് ഫോർ എ ഗിവൺ വർക്കിംഗ് സബ്സ്റ്റൻസ് ആൻഡ് വർക്കിംഗ് അണ്ടർ ദി സ്പെസിഫിക് കണ്ടീഷൻസ്. ചില കണ്ടീഷൻസ് അനുസരിച്ചാണ് നമ്മൾ ഇത് പറയുന്നത് ആക്ച്വലി. സോ മാസ് ഫ്ലോ റേറ്റ് എന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി? ദ മാസ് ഫ്ലോ റേറ്റ് ഓഫ് റെഫ്രിജറൻറ്റ് ഈസ് the ratio between the refrigerating capacity and refrigerating effect per unit mass. അതായത് റെഫ്രിജറേഷൻ കപ്പാസിറ്റി പെർ യൂണിറ്റ് പെർ റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് പെർ യൂണിറ്റ് മാസ് ആണ് മാസ് ഫ്ലോ റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് വേണമെങ്കിൽ പവറിനെ കുറിച്ച് പറയുകയാണ് വിചാരിക്കുക. അതായത് ദ പവർ നീഡഡ് ടു പ്രൊഡ്യൂസ് എ റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് ഇക്വലൻറ്റ് ഓഫ് 1 ton of refrigeration is used as the measure to calculate the cost of operation or motor size of the refrigerating unit. അതായത് നമ്മൾ ഒരു പെർ കിലോ വോട്ട് പെർ ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് വിച്ച് ഈസ് ഈക്വൽ ടു 3.5 ഡിവൈഡ് ബൈ COP ആണ്. ഓക്കെ, അതുപോലെ തന്നെ വാട്ട് ഈസ് എനർജി എഫിഷ്യൻസി റേഷ്യോ? എനർജി എഫിഷ്യൻസി റേഷ്യോ എന്ന് പറയുന്നത് ദ റേഷ്യോ ഓഫ് ഹീറ്റ് റിമൂവൽ റേറ്റിംഗ്, എത്ര ഹീറ്റാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്, ദാറ്റ് ഈസ് ഇൻ കിലോ ജൂൾ പെർ ഹവർ ഓഫ് എ റെഫ്രിജറേറ്റിംഗ് സിസ്റ്റം ടു എനർജി ഇൻപുട്ട് ഓഫ് ദി മെഷീൻ. അതായത് മെഷീനിൽ നമ്മൾ എത്ര എനർജി ഇൻപുട്ട് കൊടുക്കുന്നു എന്നുള്ളത്, അതായത് നമ്മൾ ഒരു മെഷീൻ ഉപയോഗിച്ച് അതിൽ നിന്ന് ഹീറ്റിനെ എത്ര വലിച്ചെടുക്കുന്നു ഡിവൈഡഡ് ബൈ നമ്മൾ എത്ര എനർജിയാണ് ഇൻപുട്ടായിട്ട് കംപ്രസറിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ മോട്ടോർ വർക്ക് ചെയ്യാനോ നമ്മൾ കൊടുക്കുന്ന എനർജി, അതാണ് എനർജി എഫിഷ്യൻസി റേഷ്യോ എന്ന് പറയുന്നത്. Okay, so the refrigerating system which needs the energy in the form of mechanical, electrical or thermal, ഇതിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് റെഫ്രിജറേറ്റിംഗ് സിസ്റ്റത്തിന് എനർജി സപ്ലൈ ചെയ്യാം. മെക്കാനിക്കൽ വൈസ് ആൻഡ്
അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വൈസ് അല്ലെങ്കിൽ തെർമൽ വൈസ് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിലെ എനർജി നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. Now what is British thermal unit? British thermal unit, it is a form, the heat is a form of energy that measured in BTUs. ആ ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റ് എന്ന് പറയുന്നതാണ് നമ്മൾ ആദ്യകാലത്ത് നമ്മൾ ഈ പറഞ്ഞ ഒരു ഐസിൻ്റെ അല്ലെങ്കിൽ റെഫ്രിജറേറ്റിംഗ് എഫക്റ്റിന് വേണ്ടി നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹീറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു എനർജിയാണ്. ഇറ്റ്സ് എ ഫോം ഓഫ് എനർജി ദാറ്റ് ഈസ് മെഷേർഡ് ഇൻ BTU. ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റിലാണ് നമ്മളത് പറഞ്ഞിരുന്നത്. ഒരു ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റാണ്. ആ ഹീറ്റ് ആ ടെമ്പറേച്ചർ റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, അതായത് 1 pound ഓഫ് വാട്ടറിനെ 1 degree ഫാരൻഹീറ്റിലേക്ക് എത്തിക്കാൻ വേണ്ട എത്ര എനർജിയാണ് വേണ്ടത്, അതിനെയാണ് നമ്മൾ ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നൗ നമ്മളിവിടെ അടുത്ത് പറയാൻ പോകുന്നത് എനർജി സപ്ലൈ ടു എ റെഫ്രിജറേറ്റർ കംപ്രസർ ഫ്രം എ സ്റ്റീം പവർ പ്ലാന്റ്. ഒരു സ്റ്റീം പവർ പ്ലാന്റിൽ നിന്ന് നമുക്ക് ഒരു എനർജി ലഭിക്കുകയാണ്. ആ എനർജി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഒരു റെഫ്രിജറേറ്റിംഗ് കംപ്രസറിൽ വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എനർജി സപ്ലൈ ടു എ റെഫ്രിജറേറ്റിംഗ് കംപ്രസർ ഫ്രം എ സ്റ്റീം പവർ പ്ലാന്റ്. അപ്പോൾ ഒരു സ്റ്റീം പവർ പ്ലാന്റിൽ നിന്ന് നമുക്കൊരു എനർജി ലഭിക്കുന്നു. ആ എനർജീനെ നമ്മൾ എന്ത് ചെയ്യും, റെഫ്രിജറേറ്റിംഗ് കംപ്രസറിൽ അതായത് റെഫ്രിജറേറ്ററിൽ ഉണ്ടാകുന്ന ഒരു കംപ്രസർ വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എനർജി, അത് ലഭിക്കുന്നത് സ്റ്റീം പവർ പ്ലാന്റിൽ നിന്ന്. അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. So first നമുക്കറിയാം, as per our this given drawing, we can see that there will be a boiler, a steam turbine and a generator and a main station with a substation, and also it is going to the electric motor. So the energy, how this is forming. So water get boiled in the boiler, and the boiler what it makes steam, actually steam energy ഉണ്ടാക്കുന്നു. That steam is passes through the steam turbine, and when the steam turbine rotates, what it creates a mechanical energy or the a motor അല്ലെങ്കിൽ ഒരു സ്റ്റീം ടർബൈൻ ഒരു ഷാഫ്റ്റ് കറക്കുന്നുണ്ട്. ആ ഷാഫ്റ്റിൽ നിന്ന് എന്തുണ്ടാവുന്നു, നമുക്ക് ഒരു എനർജി ഉണ്ടാകുന്നു, ഒരു മെക്കാനിക്കൽ പവർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ ജനറേറ്ററിൽ കൊടുക്കുന്നു. ആ ഒരു മെക്കാനിക്കൽ പവറിനെ നമ്മളൊരു സാധാ ജനറേറ്ററിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ജനറേറ്റർ വർക്ക് ചെയ്ത് നമുക്ക് എന്തുണ്ടാക്കാം, ഇലക്ട്രിക്കൽ എനർജി ഉണ്ടാക്കാം. ആ ഇലക്ട്രിക്കൽ എനർജീനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു മെയിൻ സ്റ്റേഷനിൽ കൊടുക്കുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ എനർജി കോമൺ ആയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണമെങ്കിൽ വേറെ പല യൂസസിൽ ഉപയോഗിക്കേണ്ടി വരും. സോ അതുകൊണ്ട് മെയിൻ സ്റ്റേഷനിൽ കൊടുത്ത് അതിൽ നിന്ന് ട്രാൻസ്മിഷൻ സിസ്റ്റം വഴി നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്തുള്ള സബ്സ്റ്റേഷനിൽ വഴി എത്തിക്കുന്നു. ഈ സബ്സ്റ്റേഷനിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യും, ആ ഇലക്ട്രിക്കൽ എനർജീനെ നമുക്ക് മോട്ടറിലേക്ക്, അതായത് നമ്മൾ വീട്ടിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉള്ള വർക്ക് ചെയ്യുന്ന റെഫ്രിജറേറ്റിംഗ് സിസ്റ്റം, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ട്, പക്ഷേ ഫ്രിഡ്ജിന് വേണ്ട ഇലക്ട്രിസിറ്റി നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നത്, നമുക്ക് കിട്ടുന്നത് വല്ല പവർ പ്ലാന്റിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഡീസൽ പവർ പ്ലാന്റിനോ KSEB നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ KSEB എവിടെ നിന്ന് കിട്ടുന്നത് എവിടെ നിന്നാണ്, അത് വേറെ എന്താ പറയുക, ഈ പറഞ്ഞ പവർ പ്ലാന്റുകൾ, ഇടുക്കിയിലും ഇവിടെയൊക്കെയുള്ള പവർ പ്ലാന്റുകൾ, നമുക്ക് ഓരോ ഡീസൽ അങ്ങനെ പവർ പ്ലാന്റുകളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിൽ ഇവിടെ ഒരു സ്റ്റീം പവർ പ്ലാന്റിൽ നിന്നാണ് എങ്ങനെയാണ് നമുക്ക് ഈ എനർജി ലഭിച്ചതെന്നുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത് ആക്ച്വലി. So mostly the electrical motors which is used to operate the refrigerating device. Okay, so the motor gets motive by using the mechanical power, okay, that result from the burning of the fuel in the boiler furnace, and the steam is produced. And the steam എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ which expand in the turbine, and mechanical power is produced. And once again I am going to tell you, and this mechanical power which drives the generator, and the electrical power is produced, which is transmitted from the main station to the substation. Okay, and this substation, through this substation, a transmission systems to be the place to the work actually. Okay, so yeah, so this there are some efficiencies which is we have to study about this energy supply to the refrigerating compressor from a steam power plant. So what are they is first one is the thermal efficiency actually. Okay, so the thermal efficiency is a ratio between the turbine output to the energy supply in the fuel. സോ തെർമൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഒരു നമ്മൾ കൊടുക്കുന്ന എനർജി, അതായത് ടർബൈനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഔട്ട്പുട്ട് ഡിവൈഡഡ് ബൈ നമ്മൾ ഏത് എനർജിയാണോ ഈ ടർബൈനിലേക്ക് കൊടുത്തത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ആ ഫിഗറിൽ കാണാം, ടർബൈനിലേക്ക് കിട്ടിയ എനർജി എന്ന് പറയുന്നത് ആക്ച്വലി ഈ പറഞ്ഞ മാതിരി സപ്ലൈഡ് ബൈ ഫ്യൂവലിൽ നിന്ന് നമ്മൾ കൊടുത്ത എനർജി എന്നാണ് സ്റ്റീം ഉണ്ടായത്. ആ സ്റ്റീമിൽ നിന്ന് കിട്ടുന്ന എനർജിയാണ് ശരിക്കും പറഞ്ഞാൽ ടർബൈനിലേക്ക് ഇൻപുട്ടായിട്ട് നമ്മൾ കൊടുക്കുന്നത്. സോ എനർജി സപ്ലൈ ഇൻ ദ ഫ്യൂവൽ ആണ് നമ്മളിവിടെ റേഷ്യോയിൽ കൊടുക്കേണ്ടത്. സോ തെർമൽ എഫിഷ്യൻസി വിച്ച് ഈസ് ഈക്വൽ ടു
ടർബൈൻ ഔട്ട്പുട്ട് ഡിവൈഡ് ബൈ ദ എനർജി സപ്ലൈ ഇൻ ദ ഫ്യൂവൽ. പക്ഷേ തെർമൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ആക്ച്വലി ദ പ്ലാന്റ് വിച്ച് ഈസ് ജനറലി നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീറ്റ് ഓഫ് തെർമൽ ഇസ് ഈക്വൽ ടു ഹീറ്റ് ഓഫ് കംപ്രസർ ഇൻ ടു ഹീറ്റ് ഓഫ് ബോയിലർ ഇൻ ടു ഹീറ്റ് ഓഫ് ടർബൈൻ ആക്ച്വലി. ഓക്കെ, തെർമൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഹീറ്റ് ഓഫ് കംപ്രസർ ഇൻ ടു ഹീറ്റ് ഓഫ് ബോയിലർ ഇൻ ടു ഹീറ്റ് ഓഫ് ഹീറ്റ് ഓഫ് ടർബൈൻ ആക്ച്വലി. സോ നിങ്ങൾക്കിവിടെ നിങ്ങൾക്കിവിടെ എംബ്ലംസ് കാണാം. ഫസ്റ്റ് നിങ്ങൾക്ക് ഒരു മിനിറ്റ്, നിങ്ങൾക്കിവിടെ എംബ്ലംസ് 3 കാണാം. അതായത് കംപ്രസർ, ഹീറ്റ് ഓഫ് കംപ്രസർ, ഹീറ്റ് ഓഫ് ബോയിലർ, ഹീറ്റ് ഓഫ് അതുപോലെ തന്നെ ഹീറ്റ് ഓഫ് ടർബൈൻ ആക്ച്വലി, TR. ഓക്കെ, സോ ഹീറ്റ് ഓഫ് കംപ്രസർ, ഹീറ്റ് ഓഫ് ബോയിലർ ആൻഡ് ഹീറ്റ് ഓഫ് ടർബൈൻ, ഇത് 3 കൂടെ ചേർന്നതാണ് ആക്ച്വലി തെർമൽ എഫിഷ്യൻസി എന്ന് പറയുന്നത്. തെർമൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഇത് 3 കൂടെ ചേർന്നതാണ്. ഓക്കെ, റൈറ്റ്. ഇനി അടുത്ത വരുന്നതാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ജനറേറ്റർ എഫിഷ്യൻസി. സോ ജനറേറ്റർ എഫിഷ്യൻസി ഇറ്റ് ഈസ് ആക്ച്വലി ജനറേറ്റർ ഔട്ട്പുട്ട് ഡിവൈഡഡ് ബൈ ദി ഇൻപുട്ട് ഓഫ് ദ ടർബൈൻ ആക്ച്വലി. സോ ജനറേറ്റർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ആക്ച്വലി ജനറേറ്ററിൽ നമുക്ക് എന്താ ലഭിക്കുന്നത് ആക്ച്വലി അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വാല്യൂ ഡിവൈഡഡ് ബൈ ദ ഇൻപുട്ട് ഫ്രം ദ ടർബൈൻ. അതായത് ടർബൈനിലേക്ക് കിട്ടുന്ന ഇൻപുട്ട് എന്താണെന്നുള്ളത് അതാണ് നമ്മൾ കൊടുക്കുന്നത്. സോ അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ എഫിഷ്യൻസി എന്ന് പറയുന്നത് എനർജി ട്രാൻസ്മിറ്റഡ് ഡിവൈഡ് ബൈ ദി ഇൻപുട്ട് ഫ്രം ദ ജനറേറ്റർ. അതുപോലെ തന്നെ മോട്ടോർ എഫിഷ്യൻസി എന്ന് പറയുന്നത് എനർജി ഔട്ട്പുട്ട് ഫ്രം ദ മോട്ടോർ ടു എനർജി ഇൻപുട്ട് ടു ദ മോട്ടറാണ്. ഓക്കെ, സോ കംപ്രസർ എഫിഷ്യൻസി എന്ന് പറയുന്നത് എന്താണ്? എനർജി യൂസ്ഡ് ബൈ ദ കംപ്രസർ ഡിവൈഡ് ബൈ എനർജി ഔട്ട്പുട്ട് ടു ദ കംപ്രസറാണ് കംപ്രസർ എഫിഷ്യൻസി. സോ ഓക്കെ, അപ്പം ഇതിലെല്ലാം നമുക്കിവിടെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ഹീറ്റ് ഓഫ് കംപ്രസർ, ഹീറ്റ് ഓഫ് ഇവിടെ നിങ്ങൾക്ക് കൊടുക്കും, ഹീറ്റ് ഓഫ് ബോയിലർ, ഹീറ്റ് ഓഫ് ടർബൈൻ, ഹീറ്റ് ഓഫ് ജനറേറ്റർ, ഹീറ്റ് ഓഫ് ട്രാൻസ്മിഷൻ, ഹീറ്റ് ഓഫ് മോട്ടോർ ആൻഡ് ഹീറ്റ് ഓഫ് കംപ്രസർ എഫിഷ്യൻസി. ഇതെല്ലാം നമ്മളിവിടെ കാണിച്ചിരുന്നുണ്ട്, ഇതെല്ലാം ഓരോന്നും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏകദേശം റേഞ്ച് വരിക എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ കംപ്രസർ എഫിഷ്യൻസി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 0.96 മുതൽ 0.98 വരെ നമുക്ക് എന്ത് കിട്ടും? ഈ പറഞ്ഞ ഒരു കംപ്രസർ എഫിഷ്യൻസി കിട്ടും, കംപ്രസർ എഫിഷ്യൻസി. എന്നാൽ നേരെ മറിച്ച് ബോയിലർ എഫിഷ്യൻസി കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു മിനിറ്റ്, ബോയിലർ എഫിഷ്യൻസി ഓക്കെ, ബോയിലർ എഫിഷ്യൻസി ബി ഈസ് ഈക്വൽ ടു ഏകദേശം നമുക്ക് കിട്ടുന്നത് നമുക്ക് ബോയിലർ എഫിഷ്യൻസി കിട്ടുക എന്ന് പറയുകയാണെങ്കിൽ 0.84 മുതൽ 0.84 ടു 0.86 വരെയാണ് നമുക്ക് ബോയിലർ എഫിഷ്യൻസി കിട്ടുക നോർമൽ സാധാരണഗതിയിൽ. അതുപോലെ തന്നെ എഫിഷ്യൻസി ഓഫ് ടർബൈൻ കിട്ടുക വെച്ചിട്ടുണ്ടെങ്കിൽ 0.38 മുതൽ 0.40 വരെ കിട്ടും. 0.38 മുതൽ 0.40 വരെയാണ് ടർബൈൻ എഫിഷ്യൻസി ലഭിക്കുക. ഇനി അടുത്ത് നമുക്ക് ജനറേറ്റർ എഫിഷ്യൻസി കിട്ടുകയാണ്. ജനറേറ്റർ എഫിഷ്യൻസി കിട്ടുകയാണെങ്കിൽ G ഈസ് ഈക്വൽ ടു 0.38 മുതൽ 0.40 വരെ തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ ജനറേറ്റർ എഫിഷ്യൻസി കിട്ടുക. അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ എഫിഷ്യൻസി TR, ട്രാൻസ്മിഷൻ എഫിഷ്യൻസി കിട്ടുന്നത് ഏകദേശം 0.96 മുതൽ 980 വരെ നമുക്ക് കിട്ടും. 0.96 മുതൽ 980 വരെ നമുക്ക് കിട്ടും ട്രാൻസ്മിഷൻ എഫിഷ്യൻസിയിൽ. ഇനി അടുത്ത് നമുക്ക് മോട്ടോർ എഫിഷ്യൻസി നോക്കാം. മോട്ടോർ എഫിഷ്യൻസി നോക്കുന്നത് ഏകദേശം പറയുകയാണെങ്കിൽ നമുക്ക് 0.82 മുതൽ 0.82 വരെ നമുക്ക് കിട്ടും. 0.80 മുതൽ 0.82 വരെ നമുക്ക് കിട്ടും മോട്ടോർ എഫിഷ്യൻസിയിൽ. ഇനി കംപ്രസർ എഫിഷ്യൻസി നമുക്ക് നോക്കുകയാണെങ്കിൽ കംപ്രസർ എഫിഷ്യൻസി കംപ്രസർ C കിട്ടുകയാണെങ്കിൽ 0.75 മുതൽ 0.77 വരെ നമുക്ക് കംപ്രസർ എഫിഷ്യൻസി സാധാരണഗതിയിൽ കിട്ടാറുണ്ട്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഇതിൽ പറയുന്നതാണ് COP ഓഫ് ആക്ച്വൽ. സാധാരണഗതിയിൽ കോഎഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസിന് 2 രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഒന്ന് ആക്ച്വലും പറയാൻ പറ്റും, അതുപോലെ തന്നെ തിയററ്റിക്കലും പറയാൻ പറ്റും. ഇപ്പോൾ തിയററ്റിക്കൽ എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ കാൽക്കുലേഷൻ ചെയ്യുന്നത് നമ്മളുടെ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ വരച്ച് നമ്മൾ എടുക്കുന്നതിനെയാണ് നമ്മൾ തിയററ്റിക്കൽ എന്ന് പറയുന്നത് ആക്ച്വലി.
അതായത് നമ്മൾ എൻതാൽപ്പി വാല്യൂസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ തിയററ്റിക്കലായിട്ട് ഫോർമുല വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് COP ഓഫ് തിയററ്റിക്കൽ. പക്ഷേ ആക്ച്വൽ എന്ന് പറയുന്നത് ആക്ച്വലി നമുക്ക് കിട്ടുന്നത് ബൈ യൂസിങ് ദി കംപ്രസർ വെച്ച് നമുക്ക് കിട്ടാം. അതായത് ഈ തിയററ്റിക്കൽ അതുപോലെ തന്നെ നമ്മൾ ടോട്ടൽ എഫിഷ്യൻസി ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ആക്ച്വലി കിട്ടുന്നത്. ഓക്കെ, അപ്പം ശരിക്കും സാധാരണ COPയും ആക്ച്വലും നമുക്ക് വേണമെങ്കിൽ നമുക്ക് മെഷർ ചെയ്യുന്നത് ബൈ യൂസിങ് ദി എക്യുപ്മെൻറ്റ്സോ അല്ലെങ്കിൽ എന്താ വെച്ചോ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ എഫിഷ്യൻസി അല്ലെങ്കിൽ COP എടുക്കാൻ പറ്റും. ഓക്കെ, പക്ഷേ ഈ ഒരു എഫിഷ്യൻസി ടേംസും അതുപോലെ തന്നെ COP ഓഫ് തിയററ്റിക്കൽ ടേംസിൻ്റെയും പ്രൊഡക്റ്റാണ് ആക്ച്വലി ഈ പറഞ്ഞ മാതിരി ആക്ച്വൽ എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്കറിയാം ഓരോന്നിൻ്റെയും എഫിഷ്യൻസി എന്ന് പറയുന്നത് വ്യത്യാസം ഉണ്ടായിരിക്കും. ലൈക്ക് കംപ്രസർ അല്ലെങ്കിൽ ബോയിലർ അല്ലെങ്കിൽ ടർബൈൻ, ഇതിൻ്റെയൊക്കെ എഫിഷ്യൻസി വ്യത്യാസം ഉണ്ടാവും. ഈ എഫിഷ്യൻസിയുമായിട്ട് തിയററ്റിക്കലായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആക്ച്വൽ ലഭിക്കും. ഓക്കെ, അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, ഇതിൻ്റെ ഏതെങ്കിലും എക്സ്പെരിമെൻറ്റ് മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് ആക്ച്വലി ലഭിക്കാറുണ്ട്. ഓക്കെ, എനിവേ വാട്ട് ഈസ് എക്സാക്ട്ലി ഇവിടുത്തെ കേസിൽ നമ്മൾ ബോയിലറാണ് യൂസ് ചെയ്യുന്നത്. സോ ബോയിലറുള്ള ഈ ഒരു സ്കിമാറ്റിക് അല്ലെങ്കിൽ ഒരു സ്റ്റീം എനർജിയിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ഈ ഒരു മെഷീൻ്റെ ആക്ച്വൽ COP ഓഫ് ആക്ച്വൽ എന്ന് പറയുന്നത് വിച്ച് ഈസ് ഈക്വൽ ടു ഈറ്റ് ഓഫ് കംപ്രസർ ഇൻറ്റു ഈറ്റ് ഓഫ് ബോയിലർ ഇൻറ്റു ഈറ്റ് ഓഫ് ടർബൈൻ ഇൻറ്റു ജനറേറ്റർ ഇൻറ്റു ട്രാൻസ്മിഷൻ ഇൻറ്റു അതുപോലെ തന്നെ മോട്ടർ ഇൻറ്റു കംപ്രസർ. അങ്ങനെ വരുന്ന ടോട്ടൽ എഫിഷ്യൻസി മൾട്ടിപ്ലൈഡ് ബൈ COP ഓഫ് തിയററ്റിക്കലാണ് ആക്ച്വലി COP ഓഫ് ആക്ച്വൽ എന്ന് പറയുന്നത്. സോ റിലേറ്റീവിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ വിച്ച് ഈസ് ഈക്വൽ ടു COP ഓഫ് ആക്ച്വൽ ഡിവൈഡ് ബൈ COP ഓഫ് തിയററ്റിക്കൽ. ഓക്കെ, COP ഓഫ് റിലേറ്റീവ് വിച്ച് ഈസ് ഈക്വൽ ടു COP ഓഫ് ആക്ച്വൽ ഡിവൈഡ് ബൈ COP ഓഫ് തിയററ്റിക്കൽ. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഒരു എക്സാമ്പിൾസിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളിവിടെ 4 എക്സാമ്പിൾസ് നമ്മൾ പറയാൻ പോകുന്നുണ്ട്. സോ എക്സാമ്പിൾ നമ്പർ 1 എന്ന് പറയുന്നത് ദ കപ്പാസിറ്റി ഓഫ് എ റെഫ്രിജറേറ്റിംഗ് സിസ്റ്റം വിച്ച് ഈസ് സ്പെസിഫൈഡ് ടു ബി 12 tons. വാട്ട് ഈസ് ദെൻ ദ കൂളിംഗ് റേറ്റ് ഓഫ് ദി മെഷീൻ? And 250 liters of the drinking water is required to per hour at 10 degrees centigrade. Would the use of 1.5 ton refrigerating system be justified if the available water is at 30 degrees centigrade? സോ ഇവിടെ തന്നിരിക്കുന്ന 2 കാര്യങ്ങൾ എന്ന് പറയുന്നത് സ്പെസിഫിക് ഹീറ്റ് ഓഫ് വാട്ടർ തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എൻതാൽപ്പി ഓഫ് സോൾഡിഫിക്കേഷൻ ഓഫ് വാട്ടർ ഫ്രം ആൻഡ് അറ്റ് 0 ഡിഗ്രി സെൻറ്റിഗ്രേഡ് എന്നും തന്നിട്ടുണ്ട്. സോ എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദ കപ്പാസിറ്റി ഓഫ് എ റെഫ്രിജറേറ്റിംഗ് സിസ്റ്റം ഈസ് സ്പെസിഫൈഡ് ടു ബി 12 ton. അപ്പോൾ നമുക്ക് ടോട്ടൽ കപ്പാസിറ്റി തന്നിട്ടുണ്ട് 12 ton കപ്പാസിറ്റിയുള്ള ഒരു റെഫ്രിജറേറ്റിംഗ് സിസ്റ്റം. വാട്ട് ഈസ് ദെൻ ദ കൂളിംഗ് റേറ്റ് ഓഫ് ദി മെഷീൻ? എന്താണ് അതിൻ്റെ കൂളിംഗ് റേറ്റ് എന്ന് പറയുന്നത്? കൂളിംഗ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അല്ലെങ്കിൽ എത്ര റേറ്റിന് വെച്ചിട്ട് അല്ലെങ്കിൽ പെർ സെക്കൻഡിൽ എത്ര എമൗണ്ട് ഓഫ് ഹീറ്റാണ് അത് അബ്സോർബ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സ്പേസിലാണ് അത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്പേസിൽ നിന്ന് എത്ര റേറ്റിലാണ് ആ ഒരു എത്ര റേറ്റാണ് അതിന് കൂളിംഗ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എത്ര ഹീറ്റിനെയാണ് അത് റിമൂവ് ചെയ്യുന്നത്, പെർ സെക്കൻഡിൽ എത്ര കിലോ ജൂൾ ഓഫ് എനർജീനെയാണ് റിമൂവ് ചെയ്യുന്നത് ഒരു റൂമിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് അത് വലിച്ചെടുക്കുന്നത് എത്ര റേറ്റ് ഓഫ് ഹീറ്റിംഗ്, അല്ലെങ്കിൽ എത്ര റേറ്റ് ഓഫ് അതിൻ്റെ ഉള്ളിലുള്ള എത്ര ഹീറ്റ് പെർ സെക്കൻഡിൽ എത്ര ഹീറ്റിനെ അത് റിമൂവ് ചെയ്യുന്നു, അതാണ് കൂളിംഗ് റേറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ വാട്ട് ഈസ് കൂളിംഗ് റേറ്റ്? കൂളിംഗ് റേറ്റ് ഇറ്റ് മീൻസ് ദാറ്റ് എത്ര റേറ്റിൽ നിന്ന് എത്ര ഹീറ്റിനെ അത് എത്ര പെർ സെക്കൻഡിൽ എത്ര കിലോ ജൂൾ ഓഫ് ഹീറ്റിനെ അത് വലിച്ചെടുക്കുന്നുണ്ട്. സോ ദാറ്റ് ഈസ് കൂളിംഗ് റേറ്റ് ആക്ച്വലി. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഇവിടെ ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് തന്നിരിക്കുന്നത് 12 tons ആണ് ആക്ച്വലി തന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് എത്ര കൂളിംഗ് റേറ്റ്? അപ്പോൾ കൂളിംഗ് റേറ്റ് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടൺ ഓഫ് റെഫ്രിജറേഷൻ ആദ്യം അറിയണം. സോ നമുക്കിവിടെ തന്നിരിക്കുന്ന ഫസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് 12 tons തന്നിട്ടുണ്ട്. 1 ton എന്ന് പറയുന്നത് 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ് ആണ് ആക്ച്വലി. സോ 3.5 എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ്. അതായത് ഇത്രയും ഹീറ്റ് 3.5 കിലോ ജൂൾ ഓഫ് ഹീറ്റിനെ പെർ സെക്കൻഡിൽ റിമൂവ് ചെയ്യുന്നതിനെയാണ് നമ്മൾ 1 ton ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അത്രയും ഹീറ്റിനെയാണ് നമ്മൾ അതിൽ നിന്ന് അബ്സോർബ് ചെയ്ത് കളയുന്നത് ആക്ച്വലി. അതാണ് 1 ton ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കൂളിംഗ് റേറ്റ് ഓഫ് ദി മെഷീൻ എന്ന് പറയുന്നത് ഇവിടെ 12 ton തന്നിട്ടുണ്ടെങ്കിൽ 12 × 3.5 വിച്ച് ഈസ് ഈക്വൽ ടു 42 കിലോ ജൂൾസ് പെർ സെക്കൻഡ്. അതാണ് അതിൻ്റെ കൂളിംഗ് റേറ്റ് ഓഫ് മെഷീൻ എന്ന് പറയുന്നത് ആക്ച്വലി. കൂളിംഗ് റേറ്റ് ഓഫ് മെഷീൻ അതായത് ആ മെഷീൻ 42 കിലോ ജൂൾസ്
പെർ സെക്കൻഡിൽ ഇത്രയും ഹീറ്റിനെ അത് അബ്സോർബ് ചെയ്ത് കളയുന്നുണ്ട്. ഓക്കെ, 42 കിലോ ജൂൾസ് പെർ സെക്കൻഡ്. ഒരു സെക്കൻഡിൽ 42 കിലോ ജൂൾസ് ഓഫ് ഹീറ്റിനെ അത് എവിടെയാണോ, അപ്പം ആ റൂമിലാണെങ്കിൽ റൂം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ്, അല്ലെങ്കിൽ ഫ്രീസറിൻ്റെ ഉള്ളിൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ അതിൽ നിന്ന് ഈ പറഞ്ഞ മാതിരി ആ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇത്രയും കിലോ ജൂൾസ് ഓഫ് ഹീറ്റിനെ അത് എടുത്ത് കളയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 250 liters of the drinking water is required per hour at 10 degree centigrade. അതായത് 250 ലിറ്റർ ഓഫ് ഡ്രിങ്കിങ് വാട്ടർ, സാധാരണ വാട്ടർ നമ്മൾ കുടിക്കുന്ന വെള്ളം 250 ലിറ്റർ ഉണ്ട്. അതിൽ നിന്ന് ഈസ് റിക്വയർഡ് പെർ ഹവർ അറ്റ് 10 ഡിഗ്രി. അതിലേക്ക്, അതായത് 10 ഡിഗ്രി ടെമ്പറേച്ചറിൽ നമുക്ക് അത് ഒരു ഹവറിൽ 250 ലിറ്ററോളം വെള്ളം നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ഈസ് റിക്വയർഡ് പെർ ഹവർ അറ്റ് 10 ഡിഗ്രി, 10 ഡിഗ്രി ടെമ്പറേച്ചർ വീതം നമുക്ക് വേണം. ഓക്കെ, 250 ലിറ്റർ ഓഫ് ഡ്രിങ്കിങ് വാട്ടർ ഈസ് റിക്വയർഡ് പെർ ഹവർ. ഒരു ഹവറിൽ 10 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വെച്ച് അത് തണുക്കണം ആക്ച്വലി. ഓക്കെ, 250 ലിറ്റർ ഓഫ് ഡ്രിങ്കിങ് വാട്ടർ, ഓക്കെ, അത് 10 ഡിഗ്രി ടെമ്പറേച്ചർ വെച്ചിട്ട് തണുക്കണം. നമുക്ക് തന്നിരിക്കുന്നത് വുഡ് ദ യൂസ് ഓഫ് 1.5, അതായത് 1.5 ടൺ ഓഫ് റെഫ്രിജറേറ്റിംഗ് സിസ്റ്റം ബി ജസ്റ്റിഫൈഡ് ഇഫ് ദ അവൈലബിൾ വാട്ടർ ഇസ് 30 ഡിഗ്രി. അപ്പോൾ വാട്ടറിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്, ആദ്യം തരുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 30 ഡിഗ്രിയാണ്. പക്ഷേ നമുക്ക് തന്നിരിക്കുന്നത് 1.5 ടൺ ഓഫ് റെഫ്രിജറേറ്റിംഗ് സിസ്റ്റം അതിലേക്ക് വെച്ചാൽ മതിയോ എന്നാണ് അവർ ചോദിക്കുന്നത്. സോ വുഡ് ദ യൂസ് ഓഫ് 1.5 ടൺ റെഫ്രിജറേറ്റിംഗ് സിസ്റ്റം ബി ജസ്റ്റിഫൈഡ് ഇഫ് ദി അവൈലബിൾ വാട്ടർ ഇസ് 30 ഡിഗ്രി. അതായത് ആ ഒരു 1.5 ടൺ റെഫ്രിജറേറ്റിംഗ് സിസ്റ്റം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ 30 ഡിഗ്രി ടെമ്പറേച്ചറുള്ള വെള്ളത്തിനെ 10 ഡിഗ്രി ടെമ്പറേച്ചർ വെച്ചിട്ട് നമുക്ക് കിട്ടുമോ, പെർ ഹവറിലേക്ക് നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഓക്കെ, അത് 10 ഡിഗ്രി ടെമ്പറേച്ചർ വെച്ച് ഓരോ ഹവറിൽ നമുക്കത് എന്താ പറയുക മതിയോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പം 1.5 മതിയോ എന്നുള്ളതാണ് നമ്മളോട് ചോദിക്കുന്നത് ആക്ച്വലി. അപ്പോൾ നമുക്കറിയാം ഇവിടെ തന്നിട്ടുള്ളത്, ഇനീഷ്യലി നമുക്ക് തന്നിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് കണ്ടുപിടിക്കണം. റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് എന്ന് പറയുന്നത് അതിനുള്ള ആ ഒരു ഹീറ്റ്, ഓക്കെ, ആ ഹീറ്റ് എത്രയാണ് വാട്ടറിൽ നമുക്ക് ആ ഒരു 30-ൽ നിന്ന് 10 ആക്കാൻ വേണ്ട ഹീറ്റ് എത്രയാണെന്നുള്ളത് നമ്മൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യണം. അത് 30 ഡിഗ്രിയിൽ നിന്ന് 10 ഡിഗ്രി ആക്കി മാറ്റുമ്പോൾ എത്ര ഹീറ്റ് എനർജിയാണ് അതിൽ ടോട്ടൽ ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, സോ നമ്മൾ ബേസിക്കലി നമ്മൾ പഠിച്ചൊരു ഇക്വേഷൻ ഉണ്ട്, Q is equal to mCp delta T. ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും പഠിച്ചതാണ്, ഒരു ചെറുപ്പകാലത്ത് നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണ്. അതായത് mCp delta T എന്ന് പറയുന്നത്, അതായത് ഇവിടെ നമ്മൾ പ്രഷറിനെ ചേഞ്ച് ചെയ്യുന്നില്ല, സോ ഇവിടെ ഓൺലി ടെമ്പറേച്ചർ മാത്രമേ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ mCp ഉപയോഗിക്കാൻ കാരണം, അറ്റ് കോൺസ്റ്റൻറ്റ് പ്രഷർ. ഓക്കെ, സോ mCp delta T എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. സോ Q is equal to mCp delta T. ഇത് ഓർമ്മിക്കുക എപ്പോഴും ഈ ഒരു ഫോർമുല. അപ്പോൾ ഈ ഒരു ഫോർമുലയിൽ Q എന്ന് പറയുന്നത്, ഈ Q ആണ് എത്ര ഹീറ്റാണ്, അതായത് 30 ഡിഗ്രി ടെമ്പറേച്ചറിൽ നിന്ന് 10 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് മാറ്റാനായിട്ട് എത്ര ഹീറ്റ് എനർജിയാണ് നമ്മൾ അബ്സോർബ് ചെയ്യേണ്ടത് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, സോ അപ്പോൾ ഇവിടെ നമുക്ക് M എന്ന് തന്നിരിക്കുന്നത്, മാസ് എന്ന് തന്നിരിക്കുന്നത് 250 ലിറ്റർ വാട്ടറാണ്. സോ 250 ഇൻറ്റു, ഇനി ഇവിടെ തന്നിരിക്കുന്നത് സ്പെസിഫിക് ഹീറ്റ് ഓഫ് വാട്ടർ തന്നിട്ടുണ്ട് ഓൾറെഡി, 4.18 ഓഫ് കിലോ ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുണ്ട്. സോ ഇവിടെ ഞാൻ നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ടാകും 250 ലിറ്റർ എന്തുകൊണ്ട് സാർ 250 ലിറ്റർ എന്ന് തന്നെ എഴുതിയത്? സാധാരണഗതിയിൽ നമ്മൾ 1 കിലോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലിറ്ററിനെയാണ് നമ്മൾ 1 കിലോഗ്രാം, വാട്ടറിൻ്റെ കേസിൽ 1 ലിറ്റർ എന്ന് പറയുന്നത് 1 കിലോഗ്രാം ആണ്. സോ 250 ലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 കിലോഗ്രാം തന്നെയാണ്. സോ ദാറ്റ് ഈസ് ഇൻ കിലോഗ്രാം തന്നെയാണ് ആക്ച്വലി തന്നിരിക്കുന്നത്. സോ യൂണിറ്റിൽ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല അതിന്. സോ മാസ് എന്ന് പറയുന്നത് ഒരു വാട്ടറിൻ്റെ കേസിൽ ശ്രദ്ധിക്കുക, 1 ലിറ്റർ എന്ന് പറയുന്നത് 1 കിലോഗ്രാം തന്നെയാണ്. സോ 250 ലിറ്റർ എന്ന് പറയുമ്പോൾ 250 കിലോഗ്രാം തന്നെയാണ് തന്നിരിക്കുന്നത്. സോ 250 ഇൻറ്റു 4. mCp എന്ന് പറഞ്ഞാൽ കോൺസ്റ്റൻറ്റ് പ്രഷറിൽ സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത് 4.18 ആണ്. അറിയാലോ, വാട്ടറിൻ്റെ സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത് 4.18 കിലോ ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ. അപ്പോൾ എന്താണ് സ്പെസിഫിക് ഹീറ്റ് എന്നുള്ളത് പല ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. ഓക്കെ, അത് പോയി നോക്കുക ആക്ച്വലി. സോ 4.18 ഇൻറ്റു ഡെൽറ്റ ടി പറഞ്ഞാൽ ടെമ്പറേച്ചർ ഡിഫറൻസ് 30 മൈനസ് 10 ഡിഗ്രി. സോ വിച്ച് ഈസ് ഈക്വൽ ടു 2900 കിലോ ജൂൾ പെർ ഹവർ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 2900 കിലോ ജൂൾ പെർ ഹവർ. ഒരു ഹവറിൽ 20,900 കിലോ ജൂൾസ് ഓഫ് എനർജിയാണ് ഇവിടെ ഉണ്ടാവുന്നത് ആക്ച്വലി. അതായത് ടോട്ടലി അത്രയും ഹീറ്റ് ഉണ്ട് ആക്ച്വലി, ഒരു ഹവറിൽ അത്രയും ഹീറ്റ് അവിടെ ഉണ്ടാവുന്നുണ്ട്.
സോ ആ ഹീറ്റിനെയാണ് നമ്മൾ റിമൂവ് ചെയ്തത്. അപ്പോൾ നമ്മൾ 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചത് 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ് ആണ്. 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ അതിനെ നമ്മളൊന്ന് ഹവറിലാക്കി നോക്കി. അതായത് ഒരു ഹവറിൽ എത്ര വരും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ സെക്കൻഡിൽ 3.5 ആണെങ്കിൽ ഒരു ഹവറിലേക്ക് നമ്മൾ എത്രയാണ് 12,600 കിലോ ജൂൾ പെർ ഹവറാണ്. ഓക്കെ, 12,600 കിലോ ജൂൾ പെർ ഹവർ. ഒരു ഹവറിൽ 12,600 കിലോ ജൂൾസ് റിമൂവ് ചെയ്യുമെന്നുള്ളതാണ്. ഒരു ഹവറിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു സെക്കൻഡിൽ 3.5 കിലോ ജൂളും ഒരു ഹവറിൽ 12,600 ജസ്റ്റ് 60 മൾട്ടിപ്ലൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, 3.5 മൾട്ടിപ്ലൈ ബൈ 60 വിച്ച് ഈസ് ഈക്വൽ ടു 12,600 കിലോ ജൂൾ പെർ. അതായത് അങ്ങനെ കിട്ടുന്നത് 3.5 ഇൻറ്റു ഇത് സെക്കൻഡിലല്ലേ, സെക്കൻഡിലാകുമ്പോൾ 60 ഇൻറ്റു ഒരു 60 കൂടി, കാരണം ഹവറിലേക്ക് ആക്കി മാറ്റണം. സോ ദാറ്റ് ബിക്കംസ് 12,600 ആക്ച്വലി. ഓക്കെ, സോ 12,600 കിലോ ജൂൾ പെർ ഹവർ ആക്ച്വലി. സോ ദാറ്റ് ഈസ് 1 ടൺ ഓഫ് റെഫ്രിജറേഷനിൽ. അപ്പോൾ ഒരു 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ നിങ്ങൾക്ക് ഒരു ഡെഫിനിഷൻ കിട്ടി, 12,600 കിലോ ജൂൾ പെർ ഹവർ ആക്ച്വലി. സോ ടോട്ടൽ ടണ്ണേജ് എന്ന് പറയുന്നത് എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത്, നമുക്ക് ടോട്ടൽ ഹീറ്റ് ഔട്ട് ഉണ്ടായിരുന്ന എത്രയാണ് 20,900 ഡിവൈഡഡ് ബൈ 12,600. സോ ദാറ്റ് ഇസ് ഈക്വൽ ടു 1.658. അപ്പോൾ അത്രയും മിനിമം വേണം ഈ ഒരു 10 ഡിഗ്രി സെൻറ്റിഗ്രേഡിലേക്ക് എത്തിക്കാൻ. അതായത് 30 ഡിഗ്രിയിൽ നിന്ന് 10 ഡിഗ്രി സെൻറ്റിഗ്രേഡിലേക്ക് എത്തിക്കാൻ നമുക്ക് മിനിമം 1.65 ടണ്ണേജെങ്കിലും വേണം. സോ ദ യൂസ് ഓഫ് 1.5 ടൺ മെഷീൻ ഈസ് നോട്ട് സെർവ് ഫോർ ദിസ് പർപ്പസ്. അപ്പോൾ 1.5 ടൺ എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഇതിന് യൂസ് ചെയ്തിട്ട് കാര്യമില്ല, കാരണം മിനിമം 1.65 ടണ്ണേജെങ്കിലും അതിന് വേണം. ഓക്കെ, സോ ഇതാണ് ഈ ക്വസ്റ്റ്യൻ. സോ ഇനി അടുത്തതിൽ നമുക്ക് പോകാം. അടുത്ത പ്രോബ്ലം നമ്പർ 2. So 1 ton of fruits are stored in a cold storage, and the cold storage is maintained at -5 degrees centigrade, and the fruit gets cooled to a storage temperature of in 12 hours. Find the refrigerating capacity of the plant and assume that the fruits freeze at -5 degrees centigrade and take latent heat of freezing as 105 kilojoule per kilogram and specific heat of fruit as 1.256 kilojoule per kilogram Kelvin. സോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 1 ടൺ ഓഫ് ഫ്രൂട്ട്സ് ആർ സ്റ്റോർഡ് ഇൻ എ കോൾഡ് സ്റ്റോറേജ്. ഒരു കോൾഡ് സ്റ്റോറേജിലേക്ക് 1 ടൺ ഓഫ് ഫ്രൂട്ട്സ്, ഒരു ടൺ എന്ന് പറയുന്നത് എത്രയാണ് 1000 കിലോഗ്രാം. ഓക്കെ, 1000 കിലോഗ്രാം ഫ്രൂട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് ഒരു കോൾഡ് സ്റ്റോറേജ് പറഞ്ഞ ഒരു സ്ഥലത്ത്, അതായത് ഒരു റൂമാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ആ റൂമിനകത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ റൂമിലാണ് നമ്മൾ ഫ്രീസ് ചെയ്യുന്നത് ആക്ച്വലി. ആ കോൾഡ് സ്റ്റോറേജിനെ നമ്മൾ -5 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വെക്കുകയാണ്. ഓക്കെ, -5 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വെക്കുകയാണ്. ആൻഡ് ദ ഫ്രൂട്ട് ഗെറ്റ്സ് കൂൾഡ് ടു സ്റ്റോറേജ് ടെമ്പറേച്ചർ ഓഫ് 12 ഹവേഴ്സ്. 12 മണിക്കൂർ നേരത്തേക്ക് നമ്മൾ അത് ആ ഒരു ടെമ്പറേച്ചറിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുകയാണ് ആ ഒരു റൂമിനെ, -5 ഡിഗ്രി സെൻറ്റിഗ്രേഡ് എന്നുള്ളത്. ഓക്കെ, നൗ ഫൈൻഡ് ദി റെഫ്രിജറേറ്റിംഗ് കപ്പാസിറ്റി ഓഫ് ദി പ്ലാന്റ്. ഇനി ആ ഒരു സ്റ്റോറേജ് സ്പേസിലുള്ളതിന്, ആ ഒരു സ്റ്റോറേജിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്ര ടണ്ണ് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ റെഫ്രിജറേറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് അതാണ് ആക്ച്വലി. ഓക്കെ, എത്ര ടൺ ഓഫ് റെഫ്രിജറേറ്റിംഗ് ആണ് നമ്മൾ അതിന് വേണ്ടത് എന്നാണ് അതിൽ ചോദിക്കുന്നത്. നമ്മളോട് ചോദിച്ചത് മനസ്സിലായല്ലോ. അതായത് ആ ഒരു റൂമിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറേ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. ആ ഫ്രൂട്ട്സ് വെച്ചിട്ട് ഏകദേശം -5 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് എത്തിക്കണം. ആ -5 ഡിഗ്രി ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണിക്കൂർ നേരത്തേക്ക്. ഓക്കെ, ഒരു 12 ഹവേഴ്സ് നേരത്തേക്ക് ഫ്രൂട്ട്സ് ഗെറ്റ്സ് കോൾഡ് ഇൻ ദ സ്റ്റോറേജ് ടെമ്പറേച്ചർ ഈസ് 12 ഹവേഴ്സ്. 12 ഹവേഴ്സ് പറഞ്ഞാൽ 12 മണിക്കൂർ നേരത്തേക്ക് നമ്മളത് വെക്കുക. പക്ഷേ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ് ആ റെഫ്രിജറേറ്റിംഗ് കപ്പാസിറ്റി ഓഫ് ദാറ്റ് പ്ലാന്റ്. അതായത് റെഫ്രിജറേറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുമ്പം നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത് എത്ര ടൺ ഓഫ് റെഫ്രിജറേഷൻ നമ്മളവിടെ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ടൺ ഓഫ് റെഫ്രിജറേഷൻ എത്രയാണ് വേണ്ടത്, ആ റൂമിന് വേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, so assume that fruits freeze at -5 degree and take latent heat of freezing. അതായത് ആ ഫ്രൂട്ട്സ് ആ സമയത്ത് എന്തായി മാറും, -5 ഡിഗ്രി ടെമ്പറേച്ചർ. നമുക്കറിയാം റൂമിൻ്റെ ടെമ്പറേച്ചർ -5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സിൻ്റെ ടെമ്പറേച്ചറും -5ലേക്ക് മാറും. ആൻഡ് അതിന് വേണ്ടിയിട്ട് ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് ഫ്രീസിങ്. ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് ഫ്രീസിങ് എന്ന് പറയുന്നത് ആക്ച്വലി വാട്ട് ഈസ് ലേറ്റൻറ്റ് ഹീറ്റ് ആക്ച്വലി? ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് ഫ്രീസിങ് എന്ന് പറഞ്ഞാൽ എന്താണ് ആക്ച്വലി? അതായത് നമ്മൾക്ക് അതിന് ഫേസ് ചേഞ്ച് വരികയാണ്. ഫേസ് ചേഞ്ച് എന്ന് പറയുന്നത് തന്നെയാണ് നമ്മൾ ഒരു വസ്തുവിൻ്റെ ഫേസ് ചേഞ്ച് വരുന്നതിന് വേണ്ട ഹീറ്റിനെയാണ് നമ്മൾ ലേറ്റൻറ്റ് ഹീറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി. ഇപ്പോൾ വാട്ടറിൽ നിന്ന് ഐസായി മാറുകയാണ്.
വാട്ടർ 0 ഡിഗ്രി ഉണ്ട്, ഐസും 0 ഡിഗ്രി ഉണ്ട്. സോ വാട്ടർ ബിക്കംസ് 0 ഡിഗ്രി വാട്ടർ ആൻഡ് 0 ഡിഗ്രി ഐസ്. അതിനെ ടേൺ ചെയ്യണമെങ്കിൽ ഈ 0 ഡിഗ്രിയുള്ള വാട്ടറിൽ നിന്ന് എത്ര ഹീറ്റിനെ റിമൂവൽ ചെയ്താണ് 0 ഡിഗ്രി ഐസിലേക്ക് മാറുക. അതെന്ന് പറയുന്നത് ഏകദേശം 335 കിലോ ജൂൾ പെർ കിലോഗ്രാമാണ് ആക്ച്വലി വരുന്നത്. ഒരു കിലോഗ്രാമിന് 335 കിലോ ജൂൾസ് ഓഫ് എനർജീനെ റിമൂവ് ചെയ്താലാണ് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടറിനെ നമുക്ക് എന്ത് ചെയ്യുക, ഐസാക്കി മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു ഫ്രൂട്ട്സിൽ നിന്ന് 105 കിലോ ജൂൾ പെർ കിലോഗ്രാം ഓഫ് ഒരു കിലോഗ്രാമിൽ നിന്ന് 105 കിലോ ജൂൾ ഓഫ് എമൗണ്ട് ഓഫ് ഹീറ്റ് എനർജി, ആ ഹീറ്റ് എനർജി എടുത്താലാണ് അത് ഈ പറഞ്ഞ മാതിരി ഫ്രീസായി മാറുക ആക്ച്വലി. ഓക്കെ, ആൻഡ് സ്പെസിഫിക് ഹീറ്റ് ഓഫ് ഫ്രൂട്ട് എന്ന് പറയുന്നത് ഏകദേശം 1.256 കിലോ ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. അതായത് സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി 1.256 കിലോ ജൂൾ പെർ കിലോഗ്രാം ഓഫ് കെൽവിൻ നമുക്ക് തന്നിട്ടുണ്ട്. നൗ ഫ്രീസിങ് ഓഫ് ദി ഫ്രൂട്ട്സ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ട്. അതായത് ഒരു ടൺ ഓഫ് ഫ്രൂട്ട്സ് ഉണ്ട്, അതൊരു കോൾഡ് സ്റ്റോറേജിൽ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അതിനെ -5 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ ടെമ്പറേച്ചർ അതിനെ 12 മണിക്കൂർ നേരത്തേക്ക് നമ്മൾ അതിൻ്റെ അകത്തേക്ക് വെക്കുകയാണ്. അതിനെ ഫ്രീസ് ചെയ്യാനായിട്ട് എടുക്കുന്ന സ്പെസിഫിക് ലേറ്റൻറ്റ് ഹീറ്റ് എന്ന് പറയുന്നത് 105 ആണ്. അതുപോലെ തന്നെ സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത് 1.25 ആണ്. ഇത്രയും നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വാട്ട് വിൽ ബി ദ ടണ്ണേജ്, അല്ലെങ്കിൽ എത്രയാണ് ആ റെഫ്രിജറേറ്റിംഗ് കപ്പാസിറ്റി ഓഫ് ദ സിസ്റ്റം വേണ്ടത് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ നമുക്ക് ടോട്ടലി 2 ടൈപ്പ് ഓഫ് ഹീറ്റാണ് ഇവിടെ വരുന്നത് ആക്ച്വലി. ആ 2 ടൈപ്പ് ഓഫ് ഹീറ്റ് എന്ന് പറയുന്നത് ആദ്യം ഉണ്ടായിരുന്ന ടെമ്പറേച്ചർ ആക്ച്വലി, ഓക്കെ, ആദ്യം ഉണ്ടായിരുന്ന ടെമ്പറേച്ചറിൽ നിന്ന് നമ്മൾ ആ -5 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് മാറ്റണം ആക്ച്വലി. ഓക്കെ, അതായത് ഇവിടെ 2 ഹീറ്റ് വരുന്നുണ്ട്. ഒന്ന് ലേറ്റൻറ്റ് ഹീറ്റും വരുന്നുണ്ട്, രണ്ടാമത്തത് സാധാരണ നമ്മൾക്ക് സെൻസിബിൾ ഹീറ്റും വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഹീറ്റാണ് നമ്മൾ ആദ്യം ഇവിടെ കാണേണ്ടത്. അതായത് ഈ ഒരു ഫ്രൂട്ട്സിൽ നിന്ന് നമ്മൾ എത്ര ഹീറ്റിന് ടോട്ടൽ ഹീറ്റ് അവിടെ ഉണ്ടായി എന്നുള്ള കാര്യം നമ്മൾ അറിയണം അല്ലേ. ടോട്ടൽ ഹീറ്റ് അവിടെ ഉണ്ടായ എത്ര ആണ് ആ ഹീറ്റ്, അതായത് ഫ്രൂട്ട്സിൽ നിന്ന് നമുക്ക് ഇന്ന ടെമ്പറേച്ചറിൽ നിന്ന് ഫ്രൂട്ട്സിനെ ആദ്യം ഒരു -5 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ട സെൻസിബിൾ ഹീറ്റും ഈ -5 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് എത്തിക്കുന്നതിന് ശേഷം നമ്മൾ അതിൻ്റെ സ്പെസിഫിക് ഹീറ്റ്, അതായത് അതിൻ്റെ ഒരു ലേറ്റൻറ്റ് ഹീറ്റ് ഉപയോഗിച്ചാൽ, അതായത് ലേറ്റൻറ്റ് ഹീറ്റ് എന്ന് പറഞ്ഞാൽ അതിനെ -5 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ടെമ്പറേച്ചറും നമ്മൾ നോക്കണം. അതായത് നമ്മൾ ആദ്യം എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നോർമൽ എത്ര ഹീറ്റ് ഉണ്ടെന്നുള്ളത്, അതായത് ഫ്രൂട്ട്സിൻ്റെ ടോട്ടൽ ഹീറ്റ് എടുത്തതും അതുകൂടാതെ അതിൽ നിന്ന് എടുക്കുന്ന ലേറ്റൻറ്റ് ഹീറ്റ്, അതിനെ ഫ്രീസ് ചെയ്ത് എടുക്കാനുള്ള ആ ഹീറ്റും. അപ്പോൾ ടോട്ടൽ ഹീറ്റാണ് നമ്മൾ ഇവിടെ നിന്ന് എടുക്കേണ്ടത് ആക്ച്വലി. ഓക്കെ, അപ്പോൾ 2 ഹീറ്റ് ഉണ്ട്, നിങ്ങൾക്കറിയാം. സെൻസിബിൾ ഹീറ്റും ഉണ്ട്, ലേറ്റൻറ്റ് ഹീറ്റും ഉണ്ട്. ഓക്കെ, സെൻസിബിൾ ഹീറ്റിംഗ് ആൻഡ് ലേറ്റൻറ്റ് ഹീറ്റ്. ടോട്ടൽ ഹീറ്റ് എന്ന് ഇവിടെ പറയുന്നത് Q ഈസ് ഈക്വൽ വിച്ച് ഈസ് സെൻസിബിൾ ഹീറ്റ് പ്ലസ് ലേറ്റൻറ്റ് ഹീറ്റ് ആക്ച്വലി. സോ സെൻസിബിൾ ഹീറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് mCp ΔT എന്ന് പറയുന്ന ഫോർമുല, പ്ലസ് ലേറ്റൻറ്റ് ഹീറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫോർമുലയാണ് M ഇൻറ്റു ക്യാപിറ്റൽ L എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ എഴുതാം M ഇൻറ്റു ക്യാപിറ്റൽ L. ഓക്കെ, സോ M ഇൻറ്റു Cp ഇൻറ്റു ΔT എന്ന് പറയുന്നതാണ് സെൻസിബിൾ ഹീറ്റ്. അതുപോലെ തന്നെ M ഇൻറ്റു ക്യാപിറ്റൽ എന്ന് പറയുന്നതാണ് ലേറ്റൻറ്റ് ഹീറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഒരു ഫോർമുല തന്നിട്ടുണ്ട്. Q ഈസ് ഈക്വൽ ടു mCp ΔT ഇൻറ്റു M ഇൻറ്റു ബ്രാക്കറ്റിൽ Cp ΔT പ്ലസ് L എന്ന് പറയുന്നത്. സോ ഇത് ഇത്രയേ ഉള്ളൂ, M ഇൻറ്റു Cp ഇൻറ്റു ΔT പ്ലസ് M ഇൻറ്റു ക്യാപിറ്റൽ L. സോ ദിസ് ഈസ് ഫസ്റ്റ് വൺ നമ്മൾ സാധാരണ വരുന്ന സെൻസിബിൾ ഹീറ്റിംഗ്, രണ്ടാമത്തത് ലേറ്റൻറ്റ് ഹീറ്റിംഗ് ആക്ച്വലി. ഓക്കെ, സോ M എന്ന് പറയുന്നത് മാസ് ഓഫ് ദി ഫ്രൂട്ട്സ് ആണ് ആക്ച്വലി. അപ്പം മാസിനെ നമ്മൾ കോമൺ ആയിട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. മാസിനെ എടുത്തു Cp ഇൻറ്റു ΔT പ്ലസ് L. സോ മാസ് എന്ന് പറയുന്നത് ആക്ച്വലി ഇവിടെ 1000 ആണ്. സോ 1000 ഇൻറ്റു Cp എന്ന് പറയുന്നത് ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്, സ്പെസിഫിക് ഹീറ്റ് ഓഫ് ദി ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് എത്രയാണ്, കോൺസ്റ്റൻറ്റ് പ്രഷറിലാണ് നമ്മളിവിടെ ഹീറ്റിനെ എടുക്കുന്നത്. സോ 1.256 ഇൻറ്റു ബ്രാക്കറ്റിൽ ടെമ്പറേച്ചർ ഡിഫറൻസ്. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇവിടെ ആദ്യമേ നമുക്ക് തന്നിരിക്കുന്ന ടെമ്പറേച്ചർ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 15 ഡിഗ്രി ടെമ്പറേച്ചർ, അതായത് 15 ഡിഗ്രി ടെമ്പറേച്ചറാണ് ഇനീഷ്യലി ഇതിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്, അതായത് ഫ്രൂട്ട്സിൻ്റെ ടെമ്പറേച്ചർ. സോ 15 ഡിഗ്രി ടെമ്പറേച്ചർ. ഓക്കെ, സോ 15 ഡിഗ്രി ടെമ്പറേച്ചറിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രാക്കറ്റിൽ -5. അതായത് -5 എന്ന് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
അതിന് ഫ്രീസ് ചെയ്യാനുള്ള ടെമ്പറേച്ചർ നമ്മൾ കൊണ്ടുപോകുന്നു. അതായത് 5 ഡിഗ്രി അല്ല, അതിന് വീണ്ടും താഴോട്ടേക്ക് പോവുകയാണ്. സോ -5. സോ -5 ദാറ്റ് ഈസ് ഈക്വൽ ടു ടോട്ടലി 15 പ്ലസ് വരും ആക്ച്വലി. ഓക്കെ, ഓ ദാറ്റ് ഈസ് അവിടെ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ഫോർമുലയിൽ അത് അവിടെ കഴിഞ്ഞു. പ്ലസ് 105 എന്ന് പറയുന്നത് ലേറ്റൻറ്റ് ഹീറ്റ് ആണ് ആക്ച്വലി 105. ഈ ഫോർമുല ഇട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 130,120 കിലോ ജൂൾ. സോ 130,120 കിലോ ജൂൾസ് ഇൻ 12 hours. ഏതാണ് 130,120 ഓക്കെ കിലോ ജൂൾസ് ഇൻ 12 hours. ടോട്ടലി 12 ഹവേഴ്സിൻ്റെ ഉള്ളിൽ നമ്മളെന്ത് ചെയ്യണം? ഇതിനെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് 12 hours കണ്ടിന്യൂസ് ആയിട്ട് ഈ ഹീറ്റിനെ റിമൂവ് ചെയ്യണം. ഓക്കെ, ഈ ഹീറ്റ് ഉണ്ടാവുന്നത് ആക്ച്വലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഹീറ്റിനെ 12 hours നമ്മൾ റിമൂവ് ചെയ്യണം. ദ ഫ്രൂട്ട്സ് ഗെറ്റ്സ് കൂൾഡ് ഇൻ ടു ദി കോൾഡ് സ്റ്റോറേജ് ടെമ്പറേച്ചർ ഇൻ 12 hours. 12 ഹവേഴ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്രയും ആ 12 ഹവേഴ്സിൽ നിന്ന് ഇത്രയും ഹീറ്റിനെ നമ്മൾ റിമൂവ് ചെയ്യണം ആക്ച്വലി. ഓക്കെ, സോ അതിൽ പറയുന്നത് ആ ഒരു 12 ഹവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇത്രയും ഹീറ്റിനെ റിമൂവ് ചെയ്തിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 12 ഹവേഴ്സിന് ഇത്രയും ഹീറ്റ് ആണെങ്കിൽ നമുക്ക് 1 ഹവറിൽ അല്ലെങ്കിൽ 1 സെക്കൻഡിൽ എത്രയാണെന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. അറിയാലോ, നമ്മളിപ്പം കിലോ ജൂൾസ് പെർ സെക്കൻഡിലാണ് നമ്മൾ ഇതിനെ പറയുന്നത്. ആക്ച്വലി ടൺ ഓഫ് റെഫ്രിജറേഷനിൽ പറയുന്നത് കിലോ വാട്ട്സ് അല്ലെങ്കിൽ കിലോ ജൂൾസ് പെർ സെക്കൻഡിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കിലോ ജൂൾസ് പെർ സെക്കൻഡ് എന്ന് പറയുന്നത് കിലോ വാട്ടാണ്. അപ്പോൾ കിലോ ജൂൾസ് പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഡിവൈഡ് ബൈ 12 ആദ്യം അടിക്കുക. അപ്പോൾ 1 ഹവറിൽ കിട്ടും. പിന്നെ വീണ്ടും എഗെയിൻ ഡിവൈഡ് ബൈ 3600 ചെയ്യാം. സോ നമുക്കൊരു സെക്കൻഡിൽ കിട്ടും. സോ 130,120 ഡിവൈഡ് ബൈ 12 ദാറ്റ് ഈസ് ഓൾസോ ഡിവൈഡ് ബൈ 3600. സോ നമുക്ക് കിട്ടുന്നത് 3.012 കിലോ ജൂൾ പെർ സെക്കൻഡ് കിട്ടുന്നു. 3.012 കിലോ ജൂൾ പെർ സെക്കൻഡ് നമുക്ക് കിട്ടുന്നു. സോ നമുക്കറിയാം 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് 3.5 കിലോ ജൂൾ പെർ സെക്കൻഡാണ്. സോ അത്രയും ആവശ്യമുണ്ടോ? ഇല്ല, കാരണം 3.012 കിലോ ജൂൾ പെർ സെക്കൻഡേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. സോ ദാറ്റ് ഈസ് ദ ടണ്ണേജ് റിക്വയർഡ് ഈസ് വിച്ച് ഈസ് കപ്പാസിറ്റി ഓഫ് ദ പ്ലാന്റ് ഈസ് ഈക്വൽ ടു 3.012 ഡിവൈഡഡ് ബൈ 3.5 വിച്ച് ഈസ് ഈക്വൽ ടു 0.861. അതായത് ഒരു ടൺ ഓഫ് റെഫ്രിജറേഷൻ്റെ പോലും ആവശ്യമില്ല, നമുക്ക് 0.861 മാത്രമേ ആവശ്യമുള്ളൂ. ഓക്കെ, സോ അപ്പം ഈ പ്രോബ്ലം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രത്തോളം മതി. ഓക്കെ, എനിവേ നമുക്ക് ഇനി അടുത്ത ക്ലാസ് കാണാം. ഓക്കെ, ബൈ, താങ്ക് യു.